ഹായ് വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ചിക്കൻ ഗ്രിൽഡ് ചെയ്തെടുക്കുന്നത്. അതായത് ഓവണും ഗ്രിൽഡും ഒന്നും ഇല്ലാതെ തന്നെ ഗ്രിൽഡ് ചെയ്തെടുക്കുന്നതിൻ്റെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ നന്നായിട്ട് കേക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് നമുക്ക് വരിഞ്ഞ് കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നെ അതുപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല, 2 കഷ്ണം ഇഞ്ചി, പിന്നെ ഇതായൊരു ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു 4 പച്ചമുളക്, പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വലിയ കടുക് എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഈ വലിയ ജീരകവും കടുകും കൂടി ഒന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം കൂടി ചേർത്തൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഈ പേസ്റ്റിലോട്ട് ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ചിക്കനിൽ നന്നായിട്ട് ഇതിൻ്റെ ചിക്കൻ്റെ ഉൾഭാഗത്തും ഒക്കെ നന്നായിട്ട് ഈ മസാല നമ്മൾ മുഴുവനായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു 4-5 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇതിലേക്ക് ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞിട്ടുള്ളതാണ്, കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയും സവാളയൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ ഞാനിതെൻ്റെ ഒരു ആദ്യത്തെ പരീക്ഷണമാണ് ഇങ്ങനെ ഒരു ടൈപ്പ്. പക്ഷേ എനിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു, ഇതൊക്കെ കരിഞ്ഞു പോവുക, ഉള്ളിയൊക്കെ എന്താവും എന്നൊക്കെയുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ നല്ല സക്സസ് ആയിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു കുഴിയുള്ളൊരു പാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതൊരു സെറാമിക്കിൻ്റെ പാത്രമാണ്, അല്ലെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ പാത്രമാവും ഏറ്റവും ബെസ്റ്റ്. നോൺ സ്റ്റിക്കിൻ്റെ സെറാമിക്കിൻ്റെ ഒക്കെ അല്ലെങ്കിൽ അടി നല്ല കട്ടിയുള്ളൊരു പാത്രമായിരിക്കണം എന്തായാലും. ഇതിൻ്റെ ഉള്ളിലോട്ട് ചിക്കൻ ഇറക്കി വെച്ചിട്ട് ഇത് മൂടി വെക്കും വേണം. അപ്പോൾ അതിന് പറ്റിയൊരു പാത്രമാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ എണ്ണ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ ഇതിൽ കറക്റ്റാണ്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. അങ്ങനെ ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം പിന്നെ ഞാനിത് തുറന്ന് നോക്കി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ചൊക്കെ ഉള്ളിൽ നിന്നും ചിക്കനൊക്കെ ഉള്ള കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളവും എണ്ണയൊക്കെ ആയിട്ട് ഇങ്ങനെ അതിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. ഒരു 2 സ്പൂൺ വെച്ചിട്ടൊക്കെ ഒന്ന് തിരിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ തിരിച്ച് ഇനി ഒരു 15 മിനിറ്റ് നേരം നമുക്കത് അടച്ചു വെക്കാം. അപ്പോൾ വീണ്ടും ഇപ്പോൾ മൊത്തം ഒരു അരമണിക്കൂറോളം സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. ആ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ആ എണ്ണയൊക്കെ കടന്നിങ്ങനെ മുരിഞ്ഞിട്ട് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസാലയൊക്കെ ഒന്നിങ്ങനെ കുറച്ച് വെള്ളം കൂടി അതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി പോകാൻ വേണ്ടി വെച്ചതാണ്. ഇപ്പോൾ തുറന്ന് അടച്ച് വെക്കണ ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് തുറന്ന് വെക്കുക. അപ്പോൾ ഇതിലിങ്ങനെ സൈഡിലെ മസാലകളൊക്കെ ഒന്ന് ഇതിന് മുകൾക്കൊന്ന് കോരിയിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ ഒരു 2 സൈഡ് ഭാഗം ഒന്ന് ചെരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ചെരിച്ചിട്ട് പിന്നെ ഞാനൊരു 5 മിനിറ്റ് നേരം ഒരു സൈഡും പിന്നെ മറ്റേ സൈഡും ഒരു 5 മിനിറ്റ് നേരം ഒന്നിങ്ങനെ അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിരുന്നിട്ട് അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നല്ലൊരു സ്മോക്കിൻ്റെ ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ചാർക്കോളൊന്നിട്ട് സ്മോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ഗ്രിൽഡും അല്ല എന്നാൽ ഫ്രൈഡും അല്ല എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റുള്ളൊരു ചിക്കനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി തന്നെ വേണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.